ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേ. നഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത് ഉത്തമ ശ്ലോകേ ഭക്തി ഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം. ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ. നമാചാര്യപാദായ നിധൈകൃതപ്രദായിനെ ഗൗരകഥാധാമദായ നഗരഗ്രാമതാരിണെ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ. നമാചാര്യപാദായ നിധൈകൃതപ്രദായിനെ ഗൗരകഥാധാമദായ നഗരഗ്രാമതാരിണെ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണെ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഗോവിന്ദമുണ്ട് കൃഷ്ണ ബാംഗ്ലൂരിന്റെ ലെവൽ 3 ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ മാതാജി. ഈശോപനിഷത്ത് 16-ാമത്തെ മന്ത്രമാണ്. അപ്പൊ 15-ാമത്തെ മന്ത്രം ചൊല്ലിക്കൊള്ളൂ. ഹരേ കൃഷ്ണ. ഹിരണ്മയേന പാത്രേണ സത്യസ്യാഭിഹിതം മുഖം തത്വം പൂഷൻ അപവൃണു സത്യധർമായ ദൃഷ്ടയേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹിരണ്മയേന പാത്രേണ സത്യസാവിഹിതം മുഖം തത്വം പൂഷന്നപാവൃണോ സത്യധർമായ ദൃഷ്ടയേ. ഹരേ കൃഷ്ണ മാതാജി. ഞാൻ ചൊല്ലുന്നു. ഹരേ കൃഷ്ണ മാതാജി. ചൊല്ലിക്കോ. ഹിരണ്മയേന പാത്രേണ സത്യസാഭിഹിതം മുഖം തതത്വം പുരുഷൻ അപാവൃണു സത്യധർമായ ദൃഷ്ടയേ. ഹരേ കൃഷ്ണ. ഹിരണ്മയേന പാത്രേണ സത്യസ്വാഭിഹിതം മുഖം തൽത്വം പുഷൻ ബഭാവൃണു സത്യധർമായ ദൃഷ്ടയേ. ഹരേ കൃഷ്ണ. ഹിരണ്മയേന പാത്രേണ സത്യസാഭിഹിതം മുഖം തത്വം പൂഷന്നപാവൃണോ സത്യധർമായ ദൃഷ്ടയേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. സത്യസാഭിഹിതം മുഖം തത്വം പുഷന്നപാവൃണു സത്യധർമായ ദൃഷ്ടയേ. ഹരേ കൃഷ്ണ. വിദ്യമാതാജി ചൊല്ലിക്കോളൂ. ഹിരണ്മയേന പാത്രേണ സത്യശാഭിഹിതം മുഖം തത്വം പുരുഷൻ അപാവിരണു സത്യധർമായ ദൃഷ്ടയേ. ഹരേ കൃഷ്ണ. ഹിരണ്മയേന പാത്രേണ സത്യസാഭിഹിതം മുഖം തത്വം ഭൂഷൻ അപാവൃണു സത്യധർമായ ദൃഷ്ടയേ. ഹരേ കൃഷ്ണ.
നമ്മൾ ഇന്ന് 16ാമത്തെ മന്ത്രമാണ് ഇവിടെ പറയുന്നുണ്ട്. മന്ത്രങ്ങൾ 15 മുതൽ 18 വരെ മരണത്തിന്റെ സമയത്ത് ഭഗവാന്റെ ആത്മീയ രൂപത്തെയും കരുണയും വെളിപ്പെടുത്തുന്നതിനുള്ള പ്രാർത്ഥനകളാണ് 15 മുതൽ 18 വരെ എന്നല്ലേ. അപ്പൊ ഇന്നിപ്പോ നമ്മൾ 16ലേക്കാണ് കിടക്കുന്നത്. 16ാമത്തെ മന്ത്രം. ഭൂഷണ്യേകർഷേ യമസൂര്യ ഭൂഷണ്യേകർഷേ യമസൂര്യ പ്രാജാപത്യ വ്യൂഹരശ്മിൻ സമോഹ തേജോ യത്തെ രൂപം കല്യാണതമം തത്തെ പശ്യാമി യോ അസാവസോ പുരുഷോ സോഹം അസ്മി. അതിന്റെ ട്യൂണ് ശരിയായിരുന്നു. സൂര്യ പ്രാജാഹത്യ വ്യൂഹരശ്മിൻ സമൂഹ തേജോ യത്തെ രൂപം കല്യാണതമം തത്തെ പശ്യാമി യോ അസാവസോ പുരുഷ സോഹമസ്മി. ഭൂഷണ്യേകർഷേ യമസൂര്യ പ്രാജാപത്യ വ്യൂഹരശ്മിൻ സമൂഹ തേജോ യത്തെ രൂപം കല്യാണതമം തത്തെ പശ്യാമി യോ സാവസോ പുരുഷ സോഹമസ്മി. ഭൂഷണ്യേകർഷേ യമസൂര്യ പ്രാജാപത്യ വ്യൂഹരശ്മിൻ സമൂഹ തേജോ യത്തെ രൂപം കല്യാണതമം തത്തെ പശ്യാമി യോ അസാവസോ പുരുഷ സോഹമസ്മി. അത് ഒരു പ്രത്യേക തരത്തിലാ കിടക്കുന്നത്. ഭൂഷണ്യേകർഷേ യമസൂര്യ പ്രാജാപത്യ എന്നാണ്. ഭൂഷണ്യേകർഷേ യമസൂര്യ പ്രാജാപത്യ വ്യൂഹരശ്മിൻ സമൂഹ തേജോ യത്തെ രൂപം കല്യാണതമം തത്തെ പശ്യാമി യോ അസാവസോ പുരുഷ സോഹമസ്മി. ഇങ്ങനെയാണ് ഇതിന്റെ വേർഡിങ് വരുന്നത്. അതിന്റെ അന്വയാർത്ഥം എന്ന് പറയുന്നത്, നമ്മളിതിലെല്ലാം അർത്ഥം പൂർത്തിയാക്കാൻ വേണ്ടി ഓരോ വാക്കുകൾ ചേർക്കാം. അപ്പൊ ഇവിടെ ആദ്യത്തെ കുറെ വാക്കുകളിലെല്ലാം ഹേ എന്ന് വരും. അത് കഴിഞ്ഞ് കുറച്ച് 2-3 എണ്ണത്തില് ത്വം എന്ന് വരും. ഇപ്പൊ ഹേ പൂഷൻ, അല്ലയോ പരിപാലക എന്നാണ്. ഹേ എന്ന് വെച്ചാൽ അല്ലയോ, അല്ലയോ പരിപാലക. പൂഷൻ നമ്മൾ പഠിച്ചതാണ്, പരിപാലക അതായത് ജഗത്തിന്റെ പോഷകനായി വർത്തിക്കുന്നവനെ, പോഷിപ്പിക്കുന്നവനെ എന്നാണ്. അടുത്ത ഹേ ആകർഷേ, അല്ലയോ ഒറ്റയ്ക്ക് സഞ്ചരിക്കുന്നവനെ അല്ലെങ്കിൽ ആദി ദാർശികനെ, തത്വജ്ഞാനി. ആദി ദാർശികൻ, ആദി തത്വജ്ഞാനി. ഹേ യമ, എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്നവനെ, അതായത് നിയന്ത്രണ തത്വത്തെ കുറിച്ചാണ് അവിടെ പറയുന്നത്. എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നവന്. ഹേ സൂര്യ, അതായത് ശ്രേഷ്ഠ ഭക്തന്മാരുടെ പ്രാപ്യസ്ഥാനമേ അല്ലെങ്കിൽ എല്ലാ രസങ്ങളെയും സ്വീകരിക്കുന്നവന് എന്നും വരാം. ഹേ പ്രാജാപത്യ, പ്രജാപതിയുടെ പുത്ര എന്നാണ്. പ്രജാപതിയുടെ പുത്ര. ത്വം രശ്മിൻ വ്യൂഹ, അങ്ങ് രശ്മികളെ നിയന്ത്രിച്ചാലും അല്ലെങ്കിൽ മാറ്റിയാലും. ത്വം തേജ സമൂഹ, അങ്ങ് തപിപ്പിക്കുന്ന കാന്തിയെ ഉപസംഹരിച്ചാലും. യത്തെ കല്യാണ തമം രൂപം, ഏതെന്നാണോ അങ്ങയുടെ മംഗളപ്രദമായ രൂപം. തത്തെ അനുഗ്രഹേണ, അത് അങ്ങയുടെ അനുഗ്രഹം കൊണ്ട്. അഹം പശ്യാമി, ഞാൻ കാണുന്നു. യഹ അസൗ, ഏതൊരുവൻ, അതായത് ജീവാത്മാവ്. യഹ അസൗ പുരുഷഃ, ഏതൊരു, അതായത് ആദിത്യമണ്ഡലസ്ഥനായ ഈ പുരുഷനും.
അല്ലെങ്കിൽ ഏതൊരു സൂര്യനെ പോലെ പരമപുരുഷൻ, സൂര്യനെ പോലെയുള്ള പരമപുരുഷൻ, അവിടെ താരതമ്യമാണ് വരുന്നത്, അല്ലെങ്കിൽ ഉപമ. സഹ അഹം അസ്മി, ഈ ഞാൻ തന്നെയാണല്ലോ. അപ്പൊ ഇത് ഇച്ചിരി പാടായിട്ട് വരുന്നതാണ് ശ്ലോകവും, അതിന്റെ അന്വയാർത്ഥം ഇച്ചിരി പാടായിട്ടാണ് വരുന്നത്. മറ്റു ശ്ലോകങ്ങളെ അത്ര കണ്ട് എളുപ്പമില്ലാത്തത്. പൂഷണേ കർഷനെ യമസൂര്യ പ്രാജാപത്യ വ്യൂഹരസ്മിൻ സമൂഹ തേജോയത്തെ രൂപം കല്യാണ തമം തത്തെ പശ്യാമി യോ അസാപസോ പുരുഷ സോ അഹം അസ്മി എന്നാണ്. അപ്പൊ അതിന്റെ ഇവിടെ മനസ്സിലാക്കേണ്ടത്, പ്രഭോ ആദിദാർശനിക പ്രപഞ്ചരക്ഷക സർവ നിയാമക തത്വമേ, അല്ലെങ്കിൽ എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നവനെ, ശുദ്ധ ഭക്തരുടെ ലക്ഷ്യസ്ഥാനമേ, മാനവരാശിയുടെ പൂർവപിതാക്കളുടെ ശുഭകാംക്ഷി, അവിടുത്തെ ആനന്ദപൂർണമായ രൂപം എനിക്ക് ദർശിക്കുന്നതിന് വേണ്ടി അവിടുത്തെ അതീന്ദ്രിയ കിരണങ്ങളുടെ പ്രഭാപൂരത്തെ നീക്കിത്തന്നാലും സർവേശ്വരനായ അങ്ങയോട് എനിക്കുള്ള ബന്ധം സൂര്യനോടുള്ള ബന്ധം പോലെയാണ്. അപ്പൊ ഇവിടെ ഒരു ഉപമ വരുന്നുണ്ട്. പിന്നെ ആദ്യത്തെ എല്ലാം അതാണ് ഭഗവാനെ അഡ്രസ് ചെയ്യാണ് അല്ലേ, ഭഗവാനെ ഓരോ പേരിൽ വിളിക്കുകയാണ് അല്ലേ, ഇന്നതൊക്കെ ആണെന്ന് വിളിക്കുകയാണ്. അപ്പൊ പ്രഭു, എല്ലാത്തിൻ്റെയും അധിപനായ പ്രഭുവായ അങ്ങ് എന്താണ് ആദ്യ ദർശിക എന്നാണ് വിളിക്കുന്നത്. അതായത് ദാർശനികൻ, ആദ്യ ദാർശനികൻ എന്ന് വെച്ചാൽ തത്വജ്ഞാനി. ആദ്യം എന്ന് വെച്ചാൽ ആദ്യമേ ഉള്ള അല്ലെ, ഏറ്റവും പുരാതനമായ തത്വജ്ഞാനിയാണ് ഭഗവാൻ. പ്രപഞ്ച രക്ഷക, പ്രപഞ്ചത്തിന്റെ രക്ഷകനാണ് അങ്ങ്. പിന്നെ ഏതാണ് സർവനിയാമക തത്വമേ, അതായത് എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നവനെ എന്നാണ്. ശുദ്ധഭക്തരുടെ ലക്ഷ്യസ്ഥാനമേ, ശുദ്ധഭക്തർ എത്തിച്ചേരാനായിട്ട് താല്പര്യപ്പെടുന്നത് എവിടെയാണ്? ഭഗവാനിലാണ് അല്ലെ. ആ ലക്ഷ്യസ്ഥാനമേ, മാനവരാശിയുടെ പൂർവപിതാക്കളുടെ ശുഭകാംക്ഷി, മൊത്തം മാനവരാശി മനുഷ്യ സമൂഹത്തിന്റെയും, പിന്നെ ഏതാണ് പൂർവപിതാക്കൾ എന്ന് വെച്ചാൽ മുൻഗാമികളുടെയും എല്ലാവരുടെയും ഏതാണ് ശുഭകാംക്ഷയാണ്. എല്ലാവരുടെയും ഏതാണ് വെൽവിഷറാണ്. എല്ലാവർക്കും നന്മ മാത്രം ആഗ്രഹിക്കുന്ന ആളാണ് അവിടുത്തെ. അങ്ങനെയുള്ള ആളിന്റെ എന്താണ് ആനന്ദപൂർണമായ രൂപം. അപ്പൊ സച്ചിദാനന്ദമാണ് അല്ലെ. അപ്പൊ എപ്പോഴും എന്താണ് ആനന്ദത്തിൽ ആറാടുന്ന ആളാണ്. അപ്പൊ ആ സച്ചിദാനന്ദ രൂപം എനിക്ക് ദർശിക്കണം. അപ്പൊ അതിനു വേണ്ടി എന്ത് ചെയ്യണം? ഈ ബ്രഹ്മ ജ്യോതിയെ മാറ്റി തന്നാലും അത് എന്ത് തന്നെയാണ്? അത് ഭഗവാന്റെ അതീന്ദ്രിയ കിരണങ്ങളാണ് അല്ലെ. അപ്പൊ അതീന്ദ്രിയ കിരണങ്ങളുടെ ഈ പ്രഭാപൂരത്തെ എന്ന് വെച്ചാൽ ഏതാണ് ഭയങ്കരമായിട്ടുള്ള പ്രകാശമാണ് അല്ലെ. ആ പ്രകാശത്തെ നീക്കി തന്നാലും എന്നാണ്. അപ്പൊ സർവേശ്വരനായ അങ്ങയോട് എനിക്കുള്ള ബന്ധം സൂര്യനോടുള്ള ബന്ധം പോലെയാണ്. നമുക്ക് സൂര്യൻ എന്താണ്? നമ്മുടെ ദിവസം ആരംഭിക്കുന്നത് സൂര്യനിലൂടെയാണ് അല്ലെ. അതായത് നമ്മൾ കർമ്മപദത്തിലെത്തുന്നത്, കർമ്മം ചെയ്യാൻ ആരംഭിക്കുന്നത് ആരെത്തുമ്പോഴാണ്? സൂര്യഭഗവാൻ എത്തുമ്പോഴാണ് അല്ലെ. അപ്പൊ നമ്മുടെ കർമ്മങ്ങൾ ചെയ്യാനും ഫലേച്ഛ ഇല്ലാത്ത കർമ്മങ്ങൾ ചെയ്ത് ഭഗവാനെ പ്രാപിക്കാനും നമുക്ക് സാധിക്കണം. അപ്പൊ കർമ്മങ്ങൾക്ക് തുടക്കം വരുന്നത് സൂര്യനാണ്. ആ സൂര്യനെ പോലെയാണ് ഭഗവാൻ എന്ന് വെച്ചാൽ എല്ലാ ബന്ധനങ്ങളിൽ നിന്നും നമ്മളെ മോചിപ്പിക്കുന്നത് ഭഗവാനാണ്. ഇവിടെ സൂര്യനെ കുറിച്ചുള്ള ഉപമ കൂടുതലായിട്ട് പറയുന്നുണ്ട്. സൂര്യനും സൂര്യകിരണങ്ങളും ഗുണപരമായി ഒന്നാണ് എന്നതുപോലെ. ഇപ്പൊ സൂര്യകിരണങ്ങൾ, ഇപ്പൊ നമ്മൾ ആദ്യം നമ്മൾ ഏതാണ് ഒരു ഉദിച്ചു വരുമ്പം ഒരു ചെറിയ ഗോളായിട്ട് കാണും. പിന്നെ കാണുന്നേക്ക് ഏതാണ്? സൂര്യപ്രകാശമാണ്, സൂര്യരശ്മികളാണ് അല്ലെ. അപ്പൊ ഈ സൂര്യൻ ഉള്ളത് കൊണ്ടാണ് സൂര്യകിരണങ്ങൾ ഉണ്ടാകുന്നത് അല്ലെ. അപ്പൊ സൂര്യകിരണങ്ങൾ ഏതിന്റെ ഭാഗമാണ്? സൂര്യന്റെ ഭാഗമാണ്.
അപ്പൊ സൂര്യനും സൂര്യകിരണങ്ങളും ഒന്നാണ്, ഗുണപരമായി ഒന്നാണ്. അതേസമയം അവിടെ അളവിൽ വ്യത്യാസമുണ്ട്. സൂര്യന്റെ ചൂടായിരിക്കത്തില്ല സൂര്യകിരണങ്ങൾക്കുള്ള ചൂട്, അല്ലെ? അപ്പൊ രണ്ടും അല്ല അളവിൽ നോക്കുമ്പോ വ്യത്യാസമാണ്. അതേസമയം ഗുണത്തിൽ രണ്ടിനും ചൂട് തന്നെയാണ്. അപ്പൊ സൂര്യനും സൂര്യകിരണങ്ങളും ഗുണപരമായി ഒന്നാണ്. അതുപോലെയാണ് ഭഗവാനും ജീവജാലങ്ങളും ഗുണപരമായി ഒന്നാണ്. നമ്മളിതൊക്കെ പഠിച്ചു കഴിഞ്ഞതാണ്, അല്ലെ? ഭേദ അഭേദ തത്വം നമ്മൾ പഠിച്ചതാണ് ഭഗവത്ഗീതയിൽ. അപ്പൊ നമ്മളും ഭഗവാനും ഏതാണ് ഗുണപരമായി ഒന്നാണ്. കാരണം എന്താണ്? ഭഗവാന്റെ അംശമാണ് നമ്മൾ എന്നതുകൊണ്ട് ഭഗവാന്റെ ഗുണങ്ങളെല്ലാം നമുക്കുണ്ട്. 50 ഗുണങ്ങൾ നമുക്കുണ്ടെന്ന് പറഞ്ഞു 64 അല്ലെ? അതായത് 80% ഗുണങ്ങളും ജീവാംശങ്ങൾക്കുണ്ട്. പക്ഷെ അളവിൽ വ്യത്യാസമെന്ന് മാത്രം. ഇവിടെ ഭഗവാനും ജീവജാലങ്ങളും സൂര്യനും സൂര്യകിരണങ്ങളും ഗുണപരമായി എങ്ങനെയാണോ ഒന്നാണ്, അതുപോലെയാണ് നമ്മളും ഭഗവാനും ജീവജാലങ്ങളും. സൂര്യനും സൂര്യരശ്മികളും ഒത്തുചേർന്ന് പൂർണ്ണ സൂര്യനായി സൂര്യഗോളത്തിൽ വസിക്കുന്നു. അപ്പൊ സൂര്യനും സൂര്യരശ്മികളും ഒന്നിച്ച് ചേരുമ്പോഴാണ് ഏതാണ് പൂർണ്ണ സൂര്യനാകുന്നത്. എന്നിട്ട് എന്താണ്? സൂര്യഗോളത്തിൽ വസിക്കുന്നു. അതേപോലെയാണ് ഏതാണ് ബ്രഹ്മജ്യോതിസ് പ്രസരിക്കുന്ന ഉത്കൃഷ്ട ആധ്യാത്മിക ലോകമായ ഗോലോക വൃന്ദാവനത്തിൽ ഭഗവാൻ സർവ അഭീഷ്ടങ്ങളും തന്റെ ഭക്തർക്ക് പ്രദാനം ചെയ്തുകൊണ്ട് അവരാൽ സേവിക്കപ്പെട്ടുകൊണ്ട് പരിലസിക്കുന്നു. അപ്പൊ ഇവിടെ എന്താണ് ബ്രഹ്മജ്യോതിസ് എവിടെന്നാ വരുന്നതെന്നായി പറയുന്നത്? ഉത്കൃഷ്ട ആധ്യാത്മിക ലോകമാണ്, അല്ലെ? അതെവിടമാണ്? ഗോലോക വൃന്ദാവനം. അപ്പൊ ഗോലോക വൃന്ദാവനം ഉത്കൃഷ്ട ആധ്യാത്മിക ലോകം. ആ ഉത്കൃഷ്ട ആധ്യാത്മിക ലോകമായ ഗോലോക വൃന്ദാവനത്തിൽ നിന്നാണ് ഏതുത്ഭവിക്കുന്നത്? ബ്രഹ്മജ്യോതിസ് ഉത്ഭവിക്കുന്നത്. സൂര്യനിൽ നിന്ന് സൂര്യകിരണങ്ങൾ ഉദ്ഭവിക്കുന്നത് പോലെ ബ്രഹ്മജ്യോതിസ് എവിടെ നിന്നാണ് ഉത്ഭവിക്കുക? ഗോലോക വൃന്ദാവനം. ഗോലോക വൃന്ദാവനം എന്താണ്? ഉത്കൃഷ്ടമായ ആധ്യാത്മിക ലോകമാണ്. അവിടെ ഭഗവാൻ എന്ത് ചെയ്യുന്നു? സൂര്യനും സൂര്യകിരണങ്ങളും സൂര്യഗോളത്തിൽ വസിക്കുന്നത് പോലെ ഭഗവാൻ ഒറ്റയ്ക്കല്ല, പിന്നെ ആരാണ് അവിടെ ഉള്ളത്? ഭഗവാന് സേവ ചെയ്യാനായിട്ട് ധാരാളം ശുദ്ധ ഭക്തർ അവിടെ ഉണ്ടല്ലേ? അവർക്ക് എന്ത് സാധിച്ചു കൊടുക്കുന്നു? അവരുടെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു കൊടുക്കുന്നു. അവരുടെ ആഗ്രഹങ്ങളെല്ലാം സാധിച്ചു കൊടുത്ത് സർവ അഭീഷ്ടങ്ങൾ, എല്ലാതരം ആഗ്രഹങ്ങളും തന്റെ ഭക്തർക്ക് പ്രദാനം ചെയ്തുകൊണ്ട് അതെല്ലാം ആഗ്രഹങ്ങളെല്ലാം പൂർത്തീകരിച്ചുകൊണ്ട് അവരാൽ സേവിക്കപ്പെട്ടുകൊണ്ട് നമ്മൾ ശുദ്ധ ഭക്തർ എന്തുകൊണ്ടാ ബ്രഹ്മനിൽ ലയിക്കണ്ടെന്ന് കാംക്ഷിക്കുന്നത്? ഇവിടെ പോയാല് ഗോലോകത്തോ അല്ലെങ്കിൽ വിഷ്ണു ലോകങ്ങളിലും ഒക്കെ പോയാല് എന്ത് ചെയ്യാൻ പറ്റുമോ? തുടർന്ന് ഭഗവാന് സേവ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് എന്താ പറയുന്നത്? ഗോലോക വൃന്ദാവനത്തിൽ സേവിക്കപ്പെട്ടുകൊണ്ട്, ശുദ്ധ ഭക്തരാൽ സേവിക്കപ്പെട്ടുകൊണ്ട് അദ്ദേഹം പരിലസിക്കുന്നു എന്ന് വെച്ചാൽ ആനന്ദത്തോടെ അദ്ദേഹം അവിടെ വസിക്കുകയാണ്. സൂര്യകിരണങ്ങളുടെ ഉജ്ജ്വല പ്രഭയാൽ സൂര്യ ഭഗവാനെ ദർശിക്കാൻ സാധിക്കത്തില്ല. നമുക്ക് സൂര്യനെ നോക്കാൻ പറ്റുമോ? നോക്കാൻ പറ്റുന്നുണ്ടോ? ഉദിച്ചു വരുമ്പോ അല്ലെ ശകലം നേരം ഒന്ന് അവിടെ, അത് സൂര്യനെ നമ്മൾ ശരിക്കും കാണുന്നില്ല, ഒരു പ്രകാശം ഇച്ചിരി മാത്രമേ കാണൂ, അപ്പോഴേ നമുക്ക് നോക്കാൻ പറ്റൂ. അതേപോലെ അസ്തമിക്കുമ്പോഴും അവസാന ഘട്ടത്തില് ഇച്ചിരി നേരം നമുക്കൊന്ന് നോക്കാം എന്നേ ഉള്ളൂ. അല്ലാതെ നോക്കിയാൽ നമുക്ക് കണ്ണ് എന്താണ് മഞ്ഞളിക്കുക അല്ലെ, നമുക്ക് നോക്കാൻ പറ്റത്തില്ല. അതേപോലെ സൂര്യ ഭഗവാനെ ദർശിക്കാൻ സാധിക്കാത്തത് പോലെ എന്ത് ചെയ്യുന്നു? ബ്രഹ്മജ്യോതിയുടെ ഉജ്ജ്വല പ്രഭയാൽ കണ്ണഞ്ചിച്ച് നിരാകാര ദർശകന് ഭഗവാന്റെ യഥാർത്ഥ രൂപമോ ധാമമോ ജ്ഞാനേന്ദ്രിയമാകുന്ന ദൃഷ്ടിക്ക് ഗോചരമാകുന്നില്ല. എന്താ ഇവിടെ പറയുന്നത്? സൂര്യനെ കാണാൻ പറ്റാത്തത് പോലെ ഇവിടെ ഏതാണ് ഇവിടെ വരുന്നത്? ബ്രഹ്മജ്യോതിസ് അല്ലേ? അതെങ്ങനത്തെ പ്രകാശമാണ്? അഞ്ചിപ്പിക്കുന്ന പ്രകാശമാണ്. കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകാശം
അത് അവിടെ എത്താൻ ശ്രമിക്കുന്നത് ആരാണ്? ബ്രഹ്മജ്യോതിസിൽ എത്താൻ ശ്രമിക്കുന്നത് ആരാണ്? ഭഗവാന് വ്യക്തി രൂപമില്ല എന്ന് വിചാരിക്കുന്ന നിരാകാര ആരാണ്? തത്വജ്ഞാനികളാണ് അല്ലെ? നിരാകാരവാദികളാണ്, അവ്യക്തിഗതവാദികളാണ്. അവർക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല? ഭഗവാന്റെ രൂപമോ ധാമമോ കാണാൻ സാധിക്കത്തില്ല. കാരണം എന്താണ്? അവരൊന്ന് അഭക്തരാണ്, ഭക്തരല്ല, ഭഗവാന്റെ ഭക്തരല്ല. പിന്നെ ഏതാണ്? അവര് നിരാകാരവാദികളാണ്, ഭഗവാന് രൂപമില്ലെന്ന് വിചാരിക്കുന്നവരാണ്. പിന്നീടോ അവർ ബ്രഹ്മജ്യോതിസിൽ ലയിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഭഗവാന്റെ രൂപമോ ധാമമോ അവർക്ക് കാണാനായിട്ട് സാധിക്കത്തില്ല. അവർ ജ്ഞാനികളാണ്, അതീന്ദ്രിയ ജ്ഞാനികളാണ്, പക്ഷെ ഭക്തരല്ലാത്തത് കൊണ്ട് അവർക്ക് കാണാനായിട്ട് സാധിക്കത്തില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് അവിടുത്തെ ആനന്ദമയമായ രൂപം യഥാർത്ഥ ഭക്തന് കാണുന്നതിന് വേണ്ടി അവരെ വിട്ടേക്ക് അവർക്ക് കാണാൻ പറ്റത്തില്ല. പക്ഷെ യഥാർത്ഥ ഭക്തന് കാണണമെങ്കിൽ എന്ത് വേണം? ഈ ബ്രഹ്മജ്യോതിസ് എന്ന് പറയുന്ന മറയെ അല്ലെ, മൂടിയെ, പാത്രത്തിനെ ഇന്നലെ നമ്മൾ പഠിച്ചു, ഹിരൺമയേന അല്ലെ, പാത്രേണം എന്ന് പഠിച്ചു. അപ്പൊ എന്താണ്? ആ തേജോമയമായ കിരണങ്ങളെ നീക്കം ചെയ്ത് തരേണമേ എന്നാണ് ഇവിടെ ശുദ്ധഭക്തൻ പ്രാർത്ഥിക്കുന്നത്. അപ്പൊ ആ ശുദ്ധഭക്തന് ഭഗവാന്റെ രൂപവും അതേപോലെ തന്നെ ധാമവും കാണാൻ സാധിക്കും. പക്ഷെ അതിന് തടസ്സമായിരിക്കുന്ന ജ്യോതിർ അല്ലെ, ഏത് ജ്യോതിർ? ബ്രഹ്മ ജ്യോതിസിനെ മാറ്റിത്തരൂ. അതെവിടെ നിന്ന് ഉത്ഭവിക്കുന്ന? ഗോലോക വൃന്ദാവനത്തിൽ നിന്ന് ഉത്ഭവിക്കുന്നതാണ്. അപ്പൊ അതിനെ ഒന്ന് മാറ്റിത്തരൂ എന്ന് ഭഗവാനോട് അപേക്ഷിക്കുകയാണ്. അപ്പോ ഭഗവാന്റെ ഭാവവും അനശ്വരമംഗളമായ രൂപവും കാണുന്ന ഭക്തൻ പരമസത്യത്തെ സമ്പൂർണമായി സാക്ഷാത്കരിക്കുന്നു. അപ്പൊ ഭഗവാന്റെ രൂപവും ധാമവും കാണുമ്പോഴാണ് പൂർണ്ണമായിട്ട് സാക്ഷാത്കാരം സിദ്ധിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്ന പദം എന്തായിട്ട് വരുന്നു? സൃഷ്ടികർത്താവ്, സർവരക്ഷകൻ, സർവപരിപാലകൻ എന്ന് പല അർത്ഥങ്ങളിലാണ് വരുന്നത്. എല്ലാ ജീവജാലങ്ങളിലും വസിക്കുന്നു അദ്ദേഹം. ഭഗവാൻ എല്ലാ ജീവജാലങ്ങളിലും വസിക്കുന്നു. ഈ ശബ്ദം അനന്തമായിട്ടുള്ള നമ്മൾ ഷഡൈശ്വര്യങ്ങളെ കുറിച്ച് പഠിച്ചു. ഏതൊക്കെ ഷഡൈശ്വര്യം? ഭഗവാന്റെ സമ്പത്ത്, സൗന്ദര്യം, കീർത്തി, ശക്തി, ജ്ഞാനം, ത്യാഗം. വൈരാഗ്യം അല്ലെ? അപ്പൊ ഇത് ഏതാണ്? ഇതൊക്കെ ഭൗതിക ഏതാണ്? ഇവയെല്ലാം ചേർന്നതാണ് ഭഗവാൻ അല്ലെ? ഭഗവാൻ എന്ന ശബ്ദം ദിവ്യമായ ശബ്ദമാണെന്നാണ് ഇവിടെ പറയുന്നത്. അതില് എന്ത് ചേർന്നിട്ടില്ല? ഭൗതികതയുടെ ഒരംശം പോലും അതിൽ ചേർന്നിട്ടില്ല. എല്ലാം ആധ്യാത്മികമാണ്. ശുദ്ധഭക്തർ ആധ്യാത്മിക തലത്തിൽ ജീവിക്കുന്നവരാണ് അല്ലെ? അപ്പൊ അവർക്ക് എന്ത് കാണാൻ സാധിക്കും? ഈ ഭഗവാനെ കാണാൻ സാധിക്കും. ഷഡൈശ്വര്യങ്ങളുള്ള ഭഗവാനെ കാണാൻ അവർക്ക് മാത്രമേ സാധിക്കൂ. അവരെന്തെന്നെ ഉപാസിക്കുന്നു? സഗുണ ഉപാസകരാണ് അല്ലെ? ഭഗവാന് രൂപമുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ്, സഗുണ ഉപാസകരാണ്. അവർക്ക് ഭഗവാന് രൂപമുണ്ട്, ഭഗവാന്റെ രൂപം കാണണം. പിന്നെ അവരുടെ ലക്ഷ്യസ്ഥാനം എന്ന് പറയുന്ന ഭഗവത് ധാമമാണ്. ആ ധാമത്തില് എത്തിച്ചേരണം എന്നുള്ളതാണ് അവരുടെ ഏകമായിട്ടുള്ള ആഗ്രഹം എന്നാണ്. അപ്പൊ ഭഗവാനെ കുറിച്ച് പറയുമ്പോൾ ഭഗവാൻ 3 പുരുഷ അവതാരങ്ങളിലായിട്ട് നമ്മൾക്ക് ഏതാണ് എല്ലാ സൃഷ്ടി കർമ്മങ്ങളും ഒക്കെ നടത്തിയിട്ടുണ്ട്. കാരണോദകശായ വിഷ്ണു, ഗർഭോദകശായ വിഷ്ണു, ക്ഷീരോദകശായ വിഷ്ണു എന്ന് അല്ലെ 3 തലത്തിൽ എന്ത് ചെയ്തു? ഭഗവാൻ ബ്രഹ്മാണ്ടങ്ങൾ, പരമദിവ്യോത്തമ പുരുഷൻ ബ്രഹ്മാണ്ടങ്ങളെ സൃഷ്ടിച്ചു, പരിപാലിച്ചു. എന്നിട്ട് എന്താണ്? ഗർഭോദകശായ വിഷ്ണു ആയിട്ട് അതിൽ ഓരോ ബ്രഹ്മാണ്ടത്തിലും പ്രവേശിക്കുന്നു. എന്നിട്ട് ഈ 14 ലോകങ്ങളെയും സൃഷ്ടിക്കുന്നു, എല്ലാ ജീവജാലങ്ങളെയും സൃഷ്ടിക്കുന്നു. എന്നിട്ട് ഓരോ ജീവജാലത്തിലും ക്ഷീരോദകശായ വിഷ്ണു പരമാത്മാ രൂപത്തില് പ്രവേശിക്കുകയും ചെയ്യുന്നതൊക്കെ നമ്മൾ ഇന്നലെ പഠിച്ചതാണ് അല്ലെ? എന്നിട്ട് എന്ത് ചെയ്യുന്നു? പരമാത്മാവ് സന്തത സഹചാരിയായിട്ട് എല്ലാ പ്രവർത്തനങ്ങൾക്കും, ആത്മാവിന്റെ
എല്ലാ പ്രവർത്തനങ്ങൾക്കും ഒരു സാക്ഷിയായിട്ട് മരത്തിലെ 2 കിളികൾ ഇരിക്കുന്ന നമുക്കറിയാം അല്ലെ. അതില് ഒരു കിളിയായിട്ട്, ഒരു കിളി ആത്മാവ് അത് കർമ്മം ചെയ്യുന്നു, മറ്റേ കിളി എല്ലാം നോക്കിക്കണ്ടിരിക്കുന്നു സാക്ഷിയായിട്ട്. അങ്ങനെ പരമാത്മാവ് ആത്മാവിനോടൊപ്പം എന്നും ഉണ്ടാകും. സന്തത സഹചാരി എന്നാണ് പറയുന്നത്. വിട്ടുപോകാത്ത സുഹൃത്തായിട്ട് എപ്പോഴും കൂടെ ഉണ്ടാകും എന്നാണ് പറയുന്നത്. ഭഗവാനുമായിട്ടുള്ള എല്ലാ ഗുണങ്ങളും നേടിയ പരിശുദ്ധ ഭക്തർക്ക് ഈശ്വരത്വവും ഊർജിതത്വവും അല്ലെ, ശ്രീമത്വവും ശ്രീത്വം, സമ്പത്ത്, ഈശ്വര വിശ്വാസം, ഊർജം, ശക്തി ഇവയെല്ലാം ഒന്നിച്ചു ചേർന്ന് ദിവ്യപുരുഷനും ആത്മചൈതന്യവും ഗുണത്തിൽ ഒന്ന് തന്നെ എന്ന് കണ്ടെത്തി അദ്ദേഹത്തെ എന്താണ് അസത്യമെന്ന മായ എന്ന മറയെ മാറ്റി എവിടെയാണ് ശ്രദ്ധ വരുന്നത്? സച്ചിദാനന്ദ രൂപത്തെ കണ്ടെത്താനായിട്ട് എപ്പോഴും ശ്രമിക്കുന്നു. അപ്പൊ ഭക്തിയിലൂടെ മാത്രമേ സച്ചിദാനന്ദ രൂപത്തെ കാണാനും ധാമത്തെ കാണാനും ഒക്കെ സാധിക്കും. അപ്പൊ ഈ മന്ത്രത്തിന്റെ ചുരുക്കമാണ് ഇവിടെ പറഞ്ഞത്. ഇത് സമ്മറിയാണ്. അവിടെ ഉപമ വന്നിട്ടുള്ളത് സൂര്യനുമായിട്ടുള്ള ഉപമയാണ് ഇവിടെ വന്നിട്ടുള്ളത് അല്ലെ. ഹരേ കൃഷ്ണ. അപ്പൊ ഇവിടെ ഇതാണ് അർത്ഥത്തില് നമ്മൾ പറഞ്ഞത്. ആദിദാർശനിക പ്രപഞ്ച രക്ഷക സർവനിയാമക തത്വമേ ശുദ്ധഭക്തന്മാരുടെ ലക്ഷ്യസ്ഥാനമേ മാനവരാശിയുടെ പൂർവ്വപിതാക്കളുടെ ശുഭകാംക്ഷി അവിടുത്തെ ആനന്ദപൂർണമായ രൂപം എനിക്ക് ദർശിക്കുന്നതിന് വേണ്ടി അവിടുത്തെ അതീന്ദ്രിയ കിരണങ്ങളുടെ പ്രഭാപൂരത്തെ നീക്കിത്തന്നാലും സർവേശ്വരനായ അങ്ങയോട് എനിക്കുള്ള ബന്ധം സൂര്യനോടുള്ള ബന്ധം പോലെയാണ്. നമ്മളതൊക്കെ വിശദീകരിച്ചു കഴിഞ്ഞതാണ്. പിന്നെന്താണ് പറയുന്നുണ്ട്? ഭഗവാന്റെ സാക്ഷാത്കാരം എന്ന് പറയുന്ന ഭഗവാൻ സാക്ഷാത്കാരമാണ് പൂർണ്ണം എന്ന് നമ്മൾ പറഞ്ഞു അല്ലെ. ബ്രഹ്മ പരമാത്മ അതെല്ലാം ഭാഗികമാണ്. ഭഗവാൻ ബ്രഹ്മേരി പരമാത്മേരി ഭഗവാനിത് ശബ്ദത എന്ന ഭാഗവതത്തിൽ തന്നെ പറഞ്ഞല്ലേ. അപ്പൊ അതില് 3 അവസ്ഥകളില് ജ്ഞാനികളായിട്ടുള്ള മുനിമാർ ഭഗവാനെ എന്ത് ചെയ്യുന്നു? അവ 3 അവസ്ഥകളിൽ സംബോധന ചെയ്യുന്നു. അതില് ബ്രഹ്മൻ പരമാത്മാവ് ഈ 2 അവസ്ഥകളും ഭാഗികമായിട്ടുള്ള സാക്ഷാത്കാരമേ അവിടെ എത്തിച്ചേരുമ്പോ കിട്ടുന്നുള്ളൂ. അതേസമയം ഭഗവാൻ സാക്ഷാത്കാരമാണ് പൂർണ്ണം എന്ന് പറയുന്നു. അവിടെയാണ് നമ്മൾ എന്താണ് ഉപമയായിട്ട് ആരോ കണ്ടത്? സൂര്യനെ, സൂര്യരശ്മിയൊക്കെ കാണുന്നത്. സൂര്യൻ എന്ന് പറയുന്നത് കൃഷ്ണൻ തന്നെയാണ്. കൃഷ്ണനാണ് സൂര്യനായിട്ട് ഉപമിച്ചിരിക്കുന്നത്, സൂര്യനോട് ഉപമിച്ചിരിക്കുന്നത്. ഉപമ എന്താണ്? ഗുണപരമായി സൂര്യനും കിരണങ്ങളും വ്യത്യാസമില്ല. അതേപോലെ കൃഷ്ണനും ജീവാത്മാക്കളും ഗുണപരമായിട്ട് വ്യത്യാസമില്ല. അപ്പൊ അത് രണ്ടും ഒന്നേ ഉള്ളൂ. കൃഷ്ണൻ ഒന്നേ ഉള്ളൂ അല്ലെ. സൂര്യൻ ഒന്നേ ഉള്ളൂ. ഒരു ബ്രഹ്മാണ്ടത്തിൽ ഒരു സൂര്യനേ ഉള്ളൂ അല്ലെ. എല്ലാ ബ്രഹ്മാണ്ടത്തിലും കൃഷ്ണൻ ഒന്ന് മാത്രമേ ഉള്ളൂ. എത്ര ബ്രഹ്മാണ്ടങ്ങളാണെങ്കിലും അവിടെ ഒരു സൂര്യന് ഒരു കൃഷ്ണനേ ഉള്ളൂ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. സൂര്യൻ പല ബ്രഹ്മാണ്ടങ്ങളിലും ഓരോ സൂര്യൻ കാണും അല്ലെ. ഓരോ ബ്രഹ്മാണ്ടത്തിൽ ഓരോ സൂര്യൻ. പക്ഷെ കൃഷ്ണൻ എല്ലാ ബ്രഹ്മാണ്ടത്തിലും ഒരു കൃഷ്ണനേ ഉള്ളൂ അല്ലെ. ഭഗവാൻ ഒന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ജീവസത്ത ഏതാണ്? കൃഷ്ണൻ ഒന്ന് മാത്രം. ജീവസത്ത എണ്ണിയാലൊടുങ്ങാത്തത്. അതേപോലെ സൂര്യൻ ഒന്നേ ഉള്ളൂ. സൂര്യകിരണങ്ങൾ നമുക്ക് എണ്ണാൻ പറ്റാത്തത്ര സൂര്യകിരണങ്ങളുണ്ട് അല്ലെ. അതേപോലെ സൂര്യരശ്മികൾ സൂര്യന്റെ അംശമാണ്. ജീവാംശങ്ങൾ അല്ലെ, ജീവസത്തകൾ ആ കൃഷ്ണന്റെ അംശങ്ങളും. സൂര്യകിരണങ്ങൾ സൂര്യന്റെ അംശം എന്നതുപോലെ ജീവാത്മാക്കളെല്ലാം ആരുടെ അംശമാണ്? ഭഗവാന്റെ കൃഷ്ണന്റെ അംശമായിട്ടാണ് വരുന്നത്. പിന്നെ അതേപോലെ പറഞ്ഞു സൂര്യദേവൻ സൂര്യഗോളത്തിൽ സൂര്യകിരണങ്ങളോടൊപ്പം വസിക്കുന്ന ഭഗവാൻ കൃഷ്ണൻ ഏതാണ്? നമ്മുടെ ബ്രഹ്മജ്യോതിസ് പ്രസരിക്കുന്ന ഉത്ഭവിക്കുന്ന എവിടെയാണ്? ഗോലോക വൃന്ദാവനത്തില് തൻ്റെ ഭക്തന്മാരുമായിട്ട് അവരുടെ സേവനം ആസ്വദിച്ചുകൊണ്ട് വസിക്കുകയും ചെയ്യുന്നു. ആനന്ദപൂർണമായിട്ട് വസിക്കുന്നു എന്നാണ്. സച്ചിദാനന്ദ സ്വരൂപനായിട്ട് അവിടെ
വസിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഇതിനെയൊക്കെ ഈ ബ്രഹ്മസംഹിത ഇതാണ് ഈ ഗോലോകത്തെ വിവരിക്കുന്നുണ്ട്. ബ്രഹ്മസംഹിത 5:29 ഗോലോക വർണ്ണന വരുന്നുണ്ട്. ചിന്താമണി പ്രകടസുമനസ് സത്മസു കൽപ്പവൃക്ഷ ലക്ഷാവൃതേഷു സുരഭിരഭിപാലയന്തം ലക്ഷ്മീ സഹസ്രശത സംഭ്രമ സേവ്യമാനം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. ചിന്താമണി പ്രകടസത്മസു കൽപ്പവൃക്ഷ ലക്ഷാവൃതേഷു സുരഭിരഭിപാലയന്തം ലക്ഷ്മീ സഹസ്രശത സംഭ്രമ സേവ്യമാനം ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. ഇത് പറയുന്ന കൽപ്പവൃക്ഷങ്ങളാൽ ചുറ്റപ്പെട്ട് ചിന്താമണി രത്നങ്ങളാലുള്ള ഗ്രഹങ്ങളിൽ സർവ അഭീഷ്ടങ്ങളും പ്രദാനം ചെയ്തുകൊണ്ടും ഭക്തരുടെ ആഗ്രഹങ്ങളെല്ലാം നടത്തിക്കൊണ്ടും പശുക്കളെ പരിപാലിച്ചുകൊണ്ടും ഭക്തിപ്രേമ പുരസരം ലക്ഷക്കണക്കിന് ലക്ഷ്മി ദേവതകളാൽ സേവിക്കപ്പെട്ടുകൊണ്ടും ഇതെല്ലാം ധാരാളം ഭക്തരാണ് ഇവിടെ സേവനത്തിന്. അങ്ങനെ പരിലസിക്കുന്ന ആദിപുരുഷനായ ഗോവിന്ദനെ ഞാൻ ഭജിക്കുന്നു എന്നാണ് ഏതിനെ ഗോലോക വൃന്ദാവനത്തെ കുറിച്ച് ബ്രഹ്മസംഹിതയില് 5:29 വർണ്ണിച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനെ ഏതാണ് ആ ബ്രഹ്മജ്യോതിസ് അവിടെ ഏതാണ് ആ ഗോലോക വൃന്ദാവനത്തിൽ നിന്നും ഉത്ഭവിക്കുന്ന ബ്രഹ്മജ്യോതിസിനെ മാറ്റിത്തരണമേ എന്നാണ് ഇവിടെ അഭ്യർത്ഥിക്കുന്നത്. കാരണം എന്താ, ശുദ്ധ ഭക്തർക്ക് ബ്രഹ്മജ്യോതിയെ അതിവർത്തിച്ച് കടന്നു പോകണം. അത് കടന്നു പോയാലേ ധാമത്തിലെത്താനായിട്ട് സാധിക്കൂ. ഇപ്പൊ ചുറ്റും വിഷ്ണു ലോകവും ഗോലോകത്തിന്റെ ചുറ്റും എന്തുണ്ട്, ഈ ബ്രഹ്മജ്യോതിസ് ഒരു വളയം സൃഷ്ടിച്ചിരിക്കുകയാണ് അല്ലെ. അപ്പൊ അതിനെ ഭേദിച്ച് വേണം എവിടെ പോകാനായിട്ട്, ധാമത്തിലെത്താനും ഭഗവാനെ കാണാനും എന്നുള്ളതാണ്. അപ്പൊ കൃഷ്ണനെയും കൃഷ്ണധാമത്തെയും കാണണമെങ്കിൽ എന്ത് ചെയ്യണം, എവിടെ എത്തിപ്പെടണം, എവിടെയാണ് എത്തിപ്പെടേണ്ടത്, ഈ ബ്രഹ്മജ്യോതിസിനെ തരണം ചെയ്ത് പോകണം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ബ്രഹ്മജ്യോതിസിന്റെ തിളക്കം മറികടക്കാതെ ഭഗവാന്റെ ലോകത്തിന്റെ വിവരങ്ങൾ ആർക്കും ലഭിക്കില്ല, അവിടെ എത്തിപ്പെടാനായിട്ട് സാധിക്കത്തില്ല എന്നാണ് ഇവിടെ. വ്യക്തിത്വമില്ലാത്ത തത്വചിന്തകർ മിന്നുന്ന ബ്രഹ്മജ്യോതിയാൽ അന്ധരാണ്. അവർക്ക് ഇതാണ് ഏത് ലോകമാണ്, ഗോലോകമോ അവന്റെ അതീന്ദ്രിയ രൂപമോ ഭഗവാന്റെ അതീന്ദ്രിയ രൂപമോ കാണാനായിട്ട് സാധിക്കത്തില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ സാക്ഷാത് ഏതാണ് ശുദ്ധ ഭക്തർക്ക് മാത്രമേ ഈ ജ്യോതിർ പ്രകാശം അല്ലെ ബ്രഹ്മജ്യോതിസ് കടന്ന് എവിടെ എത്താനായിട്ട് സാധിക്കൂ, ധാമത്തിലെത്താനായിട്ട് സാധിക്കൂ എന്നുള്ളതാണ്. അപ്പൊ ബ്രഹ്മജ്യോതി പിന്നെ ഏതാണ് കടന്നു വേണം എവിടെ എത്താനായിട്ട്, ഭഗവാനെ കാണാനും ധാമത്തിലെത്താനും. അവ്യക്തഗതവാദികൾക്ക് അതൊന്ന് എത്തിപ്പെടാനായിട്ട് സാധിക്കത്തില്ല. കാരണം അവര് ബ്രഹ്മനിൽ ലയിക്കാൻ മാത്രമേ അവർ ആഗ്രഹിക്കുന്നുള്ളൂ അല്ലെ. അവര് ഭക്തരല്ല, ഭഗവാന്റെ ഭക്തിയോഗം അല്ലെങ്കിൽ സേവനം ചെയ്യുന്നവരല്ല. സേവനം ചെയ്യുന്ന ഭക്തിയോഗക്കാർക്ക് മാത്രമേ എവിടെ എത്താൻ പറ്റൂ, ധാമത്തിൽ എത്താൻ പറ്റും. അപ്പൊ ഇവിടെ 3 തരത്തിലുള്ള ഏതാണ് സാക്ഷാത്കാര തലങ്ങൾ നമ്മൾ പഠിച്ചു. ബ്രഹ്മൻ, പിന്നെ പരമാത്മാവ്, പിന്നെ ഏതാണ് ഭഗവാൻ അല്ലെ. അപ്പൊ ഇവിടെ പറഞ്ഞു ബ്രഹ്മജ്യോതി, പരമാത്മാവ്, ഭഗവാൻ എന്നീ 3 തലങ്ങൾ ഓരോന്നിനേക്കാൾ ശ്രേഷ്ഠമായതാണ്. ഏറ്റവും താഴെ വരുന്നത് ബ്രഹ്മൻ, അത് കഴിഞ്ഞിട്ട് വരുന്നത് പരമാത്മാവ് തലം, അത് കഴിഞ്ഞിട്ട് ഏറ്റവും ശ്രേഷ്ഠമായ തലം അവസാനത്തെ തലമാണ് ഭഗവാൻ തലം. അപ്പൊ ആദ്യത്തെ 2 ബ്രഹ്മനിൽ ബ്രഹ്മസാക്ഷാത്കാരം നേടുകയും അതേപോലെ പരമാത്മ സാക്ഷാത്കാരം നേടുകയും ചെയ്യുന്നത് ഭാഗികമായിട്ട് എന്ത് ചെയ്യുന്ന പരമദിവ്യാത്മ പുരുഷനെ പ്രാപിക്കുന്നതേ ഉള്ളൂ എന്നാണ്. അതേസമയം ഭഗവാൻ തലത്തിലെത്തിയാൽ എന്ത് ചെയ്യാൻ സാധിക്കും, ആ ഭഗവാനെ പൂർണ്ണമായിട്ട് സാക്ഷാത്കരിക്കാനായിട്ട് സാധിക്കും. അത് അവരാണ് എവിടെ എത്തുക, ഭഗവത് ധാമത്തിൽ എത്തുക എന്ന്. ഭഗവത് സന്ദർഭ എന്ന് ജീവ ഗോസ്വാമിയുടെ കൃതിയിലും ഇതിനെ കുറിച്ച് പറയുന്നുണ്ട്. ഓരോന്നും അടുത്തതിനേക്കാളും ഏതാണ് മുമ്പത്തേതിനേക്കാളും ശ്രേഷ്ഠമാണ്, ബ്രഹ്മപദത്തിനേക്കാളും ശ്രേഷ്ഠമാണ് ഏത് തലം പരമാത്മാ സാക്ഷാത്കാര തലം. അതിനേക്കാൾ ശ്രേഷ്ഠമാണ്
ഭഗവാൻ സാക്ഷാത്കാര തലം. അതാണ് ഏറ്റവും പൂർണ്ണമായിട്ടുള്ളത്. മനസ്സിലാകുന്നുണ്ടോ? ഹരേ കൃഷ്ണ. മനസ്സിലാകുന്നുണ്ടോ? മനസ്സിലാകുന്നുണ്ട് മാതാജി. അപ്പൊ 3 തലം. ഏറ്റവും താഴെ ഉള്ളത് ബ്രഹ്മൻ അല്ലെ, രണ്ടാമത്തത് പരമാത്മാ തലം, മൂന്നാമത്തതാണ് ഏറ്റവും ശ്രേഷ്ഠമായതാണ് ഉത്കൃഷ്ടമായതാണ് ഭഗവാൻ സാക്ഷാത്കാരം. ഇവിടെ ഭഗവാൻ സാക്ഷാത്കാരത്തിനെ കുറിച്ച് പറയുന്നുണ്ട്. ഭഗവാൻ ശബ്ദം എന്ന് പറയുന്നത് ഏതാണ്? അവിടെ പരമാത്മാവിന്റെ പറയുന്ന പരമാത്മാവ് നിയന്ത്രകനാണ്, ആത്മനിയന്ത്രണം ഉള്ളതാണ്. പരമാത്മാവ് എന്താണ്? നമ്മളോട് ആത്മാവുമായിട്ട് എപ്പോഴും സഹകരിക്കുന്നു അല്ലെ, കൂട്ടുകാരനെ പോലെയാണ്. നാം പറഞ്ഞല്ലോ 2 പക്ഷികൾ ഒരു വൃക്ഷത്തിലിരിക്കുന്നത് അല്ലെ. അപ്പൊ പരമാത്മാവ് എന്ത് ചെയ്യുന്നു? ആത്മാവ് ചെയ്യുന്ന പ്രവർത്തികളെല്ലാം നോക്കിക്കണ്ടിരിക്കും, കൂട്ടുകാരനെ പോലെ നോക്കിക്കണ്ടിരിക്കും. പക്ഷെ എപ്പോഴും ആത്മാവിനോടൊപ്പം പരമാത്മാവ് മരണം വരെയും കൂടെ ഉണ്ടാകും അല്ലെ. അതുകൊണ്ടാണ് നമ്മൾ ഏറ്റവും വലിയ സുഹൃത്ത്, നിരന്തരമായ കൂട്ടുകാരൻ എന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നത് ജീവജാലങ്ങളുടെ. അപ്പൊ പരമാത്മാവ് എപ്പോഴും കൂടെ ഉണ്ടായിരിക്കും എന്നാണ് പറയുന്നത് അല്ലെ. അപ്പൊ ഇവിടെ അജ്ഞതയുടെ എല്ലാ അന്ധകാരവും അകറ്റിക്കൊണ്ട് ഭക്തർ അവരുടെ ഹൃദയങ്ങളിൽ ആവശ്യമായ അറിവ് ഇറക്കുമതി ചെയ്തുകൊണ്ട് ഭക്തരെ എപ്പോഴും സഹായിക്കുന്നു. ഇവിടെ നമ്മൾ പറയുന്നത് ഭഗവാന്റെ കാര്യമാണ്, ഭഗവാൻ തലത്തിലെത്തുന്നതാണ്. അവിടെ ഹെഡിങ് കൊടുത്തിട്ട് ഇല്ല, ശുദ്ധ ഭക്തരൊക്കെ എന്ന് പറയുന്നത് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നവരാണ്. അപ്പൊ നമുക്ക് ഭഗവാൻ ശബ്ദത്തിനെ കുറിച്ച് അടുത്ത് നോക്കാം. ഭഗവാൻ ശബ്ദം അനന്തമായ ജ്ഞാനമുള്ളതാണ്. ഭഗവാന്റെ ക്വാളിറ്റി പറയുമ്പോൾ നമ്മൾ എന്തൊക്കെ പറഞ്ഞു? ജ്ഞാനമുണ്ട്, വീര്യമുണ്ട്, സമ്പത്തുണ്ട്, സൗന്ദര്യമുണ്ട്, ശക്തിയുണ്ട് അല്ലെ. പിന്നെ ഏതാണ്? അവ്യക്തി അല്ലെ, വൈരാഗ്യമുണ്ട്, ത്യാഗമുണ്ട് അല്ലെ. ഇവയെല്ലാം ചേർന്ന ഭൗതികതയുടെ ലഹരി അല്പം പോലും ഏൽക്കാതെയുള്ള അവസ്ഥയാണ് ഭഗവാൻ പ്രതിനിധാനം ചെയ്യുന്നത്. അപ്പൊ അവിടുന്ന് വേർഡിന്റെ ഓരോ അക്ഷരം എടുത്തിട്ട് അതിന്റെ അർത്ഥം കൊടുത്തിട്ടുണ്ട്. ഭഗവാൻ എന്നുള്ള എന്ന് പറയുന്നത് സർവപാലകൻ, പരിപാലകൻ അല്ലെങ്കിൽ രക്ഷകൻ എന്നാണ് എന്നുള്ള ശബ്ദമെന്ന്. ഗ എന്നുള്ള ശബ്ദം പറയുന്നത് സൃഷ്ടികർത്താവ് അല്ലെങ്കിൽ മാർഗദർശകൻ എന്നാണ് ഗ എന്നുള്ള ശബ്ദം കാണിക്കുന്നത്. പിന്നെ ഏതാണ്? വാൻ, ഭഗവാൻ എന്ന് പറയുന്ന വാൻ എന്ന് വെച്ചാൽ എല്ലാ ജീവജാലങ്ങളും അദ്ദേഹത്തിൽ വസിക്കുന്നു, അല്ലെങ്കിൽ എന്താണ്? അദ്ദേഹം എല്ലാ ജീവജാലങ്ങളിലും വസിക്കുന്നു. അപ്പൊ എല്ലാ ജീവജാലങ്ങളും അദ്ദേഹത്തിൽ വസിക്കുന്നു എന്ന് പറയുന്നത് എങ്ങനെയാണ്? ഭഗവാന്റെ അംശമാണ് അല്ലെ എല്ലാ ജീവജാലങ്ങളും. അപ്പൊ അങ്ങനെ വരുമ്പോ ഭഗവാനിൽ വസിക്കുന്നു. ഭഗവാൻ എല്ലാ ജീവജാലങ്ങളിലും വസിക്കുന്നു എന്ന് പറയുമ്പോഴെങ്ങനെയാണ്? പരമാത്മാ രൂപത്തില് ഭഗവാൻ തന്നെയാണ് എവിടെ വരുന്നത്? ആത്മാവിനോടൊപ്പം എപ്പോഴും വസിക്കുന്നത് അല്ലെ. അപ്പൊ എന്താണ്? ഭഗവാൻ എന്താണ്? ഓരോ ജീവജാലത്തിന്റെ കൂടെയും വസിക്കുന്നു. അപ്പൊ എല്ലാ ജീവജാലങ്ങളും ഭഗവാനിലും വസിക്കുന്നു, ഭഗവാൻ എല്ലാ ജീവജാലങ്ങളിലും വസിക്കുന്നു. അതാണ് വാൻ എന്ന ആ വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, അപ്പൊ ശബ്ദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഭഗവാൻ എന്ന് പറയുമ്പോൾ എന്താണ് മീനിങ് വരുന്നത്? ഭഗവാൻ, ഭായുടെ അർത്ഥം എന്താണ് പറഞ്ഞത്? ഹരേ കൃഷ്ണ. എല്ലാ ജീവജാലങ്ങളിലും വസിക്കുന്നു ഭഗവാൻ. അല്ല, എന്ന് പറയുന്നത് സർവപാലകൻ അല്ലെ. എന്ന് പറയുന്നത് മാർഗദർശകൻ അല്ലെങ്കിൽ സൃഷ്ടികർത്താവ്. വാൻ എന്ന് പറയുമ്പോഴാണ് എല്ലാ ജീവജാലങ്ങളും ഭഗവാനിലും അല്ലെങ്കിൽ ഭഗവാൻ എല്ലാ ജീവജാലങ്ങളിലും വസിക്കുന്നത്. അപ്പൊ ഭഗവാൻ ചുരുക്കം പറഞ്ഞ രക്ഷകനാണ് അല്ലെങ്കിൽ സർവപാലകനാണ്. പിന്നെ ഏതാണ്? സൃഷ്ടികർത്താവാണ്, മാർഗദർശകനാണ് അല്ലെ. പിന്നെ ഏതാണ്? എല്ലാ ജീവജാലങ്ങളും ഭഗവാനിലോ ഭഗവാൻ അല്ലെങ്കിൽ എല്ലാ ജീവജാലങ്ങളിലോ വസിക്കുന്നു. അതാണ് ഭഗവാൻ എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. എല്ലാം ഭഗവാൻ തന്നെയാണ് എന്നുള്ളതാണ് അവിടെ വരുന്നത്. ഭഗവാൻ എന്നുള്ള വാക്കിന്റെ അർത്ഥത്തിൽ കൂടെ തന്നെ ഭഗവാൻ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നു. പിന്നെ എന്താണ്? ഭഗവാന്റെ നമ്മൾ ഭഗവത്ഗീതയിലും പഠിച്ചു, എല്ലാ ജീവജാലങ്ങളെയും ഭഗവാൻ സംരക്ഷിക്കുകയും പരിപാലിക്കുന്നു എങ്കിലും ഭക്തരോടൊരു പ്രത്യേക മമതയുണ്ട് എന്ന് നമ്മൾ പഠിച്ചായിരുന്നു അല്ലെ ഭഗവത്ഗീതയില്. അപ്പൊ അവിടെ അത് തന്നെയാണ് പറയുന്നത്, തന്റെ ഭക്തരെ കൂടുതൽ സംരക്ഷിക്കുന്നു. ഓരോ അവതാരങ്ങളൊക്കെ എടുക്കുന്നത്
ഭക്തരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ശ്രീകൃഷ്ണൻ അവതാരിയായിട്ട് വന്നത് തന്നെ ആരാണ്? ദേവകി വസുദേവ എന്ന് പറയുന്ന രണ്ട് ഭക്തർ, മാതാപിതാക്കളാണെങ്കിൽ അവര് ഭക്തരാണ് അല്ലെ. അവരെ കംസന്റെ പിടിയിൽ നിന്ന് മോചിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എത്തിയത്. അപ്പൊ ഓരോ അവതാരങ്ങളും ഇതുപോലെ ഭക്തരെ സംരക്ഷിക്കാനായിട്ട്, നരസിംഹ ഭഗവാൻ പ്രഹ്ലാദനെ സംരക്ഷിക്കുന്നതിന് വേണ്ടി അല്ലേ. അപ്പൊ ഓരോ സംരക്ഷണത്തിന് വേണ്ടി, ഭൂമിയെ സംരക്ഷിക്കാൻ ആയിട്ടുള്ള അവതാരം, അപ്പൊ വരാഹ അവതാരം അങ്ങനെ വരുന്നു അല്ലെ. അപ്പൊ ഓരോ അവതാരത്തിനും ഒരു സംരക്ഷണത്തിന് വേണ്ടിയിട്ടായിരിക്കും വരിക. അപ്പൊ അത് ഭക്തരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ എപ്പോഴും ഭക്തരെ പരിപാലിക്കുന്ന, അവരോടൊരു പ്രത്യേക മമത ഭഗവാന് ഉണ്ടായിരിക്കും എന്നാണ്. അപ്പൊ ഭക്തരൊക്കെ അദ്ദേഹം എന്തൊക്കെയായിട്ട് പ്രവർത്തിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. സ്ലൈഡിൽ വല്ലതും ഉണ്ടോ എന്ന് നോക്കാം. ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട് എല്ലാ ജീവജാലങ്ങളിലും വസിക്കുന്നു. പിന്നെ എല്ലാ കാരണങ്ങൾക്കും കാരണം, അത് നമ്മളിവിടെ പറയും, എല്ലാ കാരണങ്ങൾക്കും കാരണമാണ്. അത് ഇവിടെ തന്നെ പറയുന്ന ഭഗവാൻ ഏതൊക്കെയാണ്? എല്ലാത്തിൻ്റെയും കാരണമാണ്. എന്നുവെച്ചാൽ നമ്മൾ കാരണോദകശായി വിഷ്ണു അല്ലെ, എല്ലാ ബ്രഹ്മാണ്ടങ്ങളെ സൃഷ്ടിച്ചത് അദ്ദേഹമാണല്ലോ അല്ലെ. അപ്പൊ എല്ലാത്തിൻ്റെയും കാരണം ആരാണ്? കാരണങ്ങളുടെ കാരണം ഭഗവാനാണ് എന്നുള്ളതാണ് അവിടെ വരുന്ന. കാരണങ്ങളുടെ കാരണം അദ്ദേഹത്തിന് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, പക്ഷെ എല്ലാ കാരണങ്ങളുടെയും കാരണം ഭഗവാനാണ്. യഥാർത്ഥ കാരണം, സർവകാരണ കാരണം, അവിടത്തേക്ക് കാരണം ഏതൊന്നുമില്ല, എന്നാൽ എല്ലാ കാരണങ്ങളുടെയും കാരണം ഭഗവാനാണ് അല്ലേ. അപ്പൊ എല്ലാം ഭഗവാനിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. എല്ലാത്തിനും കാരണക്കാരൻ ഭഗവാനാണ് അല്ലെ. സർവ സൃഷ്ടിക്കും കാരണക്കാരൻ ഭഗവാനാണ്. ഏത് ബാഹ്യശക്തിയാണെങ്കിലും അന്തരംഗ ശക്തിയാണെങ്കിലും തടസ്സ ശക്തിയാണെങ്കിലും എല്ലാത്തിനും കാരണക്കാരൻ ആരാണ്? ഭഗവാനാണ്. അതുകൊണ്ടാണ് സർവ കാരണങ്ങളുടെയും കാരണം എന്ന് ഭഗവാന് പറയുന്നത്. പിന്നെ ഭഗവാൻ എല്ലാവരുടെയും വഴികാട്ടിയാണ് അല്ലെ. ഭക്തിയിൽ നമ്മൾ ഒരു പടി മുന്നോട്ട് വെക്കുകയാണെങ്കിൽ ഭഗവാൻ എന്ത് ചെയ്യുന്നു? നമുക്ക് വേണ്ടിയിട്ട് 3 പടി മുന്നോട്ടും അല്ലെ 10 പടി നമ്മളെ മുന്നോട്ടാക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ഭക്തിയിലൊന്ന് തുടക്കം കുറിച്ചാൽ മതി, ഭഗവാൻ നമ്മൾ മുന്നോട്ട് കൈപിടിച്ച് കൊണ്ടുപോകും എന്നാണ്. ആപത്തിൽ സംരക്ഷിക്കുന്ന, നമ്മൾ ഗരുഡ വാഹനത്തിൽ സമുദ്രത്തിൽ നിന്ന് ഭക്തനെ രക്ഷിക്കുന്ന പടം നമ്മൾ കാണാറുണ്ട് അല്ലെ. അപ്പൊ എപ്പോഴും നമ്മളെ ഭക്തിയിൽ മുന്നോട്ട് നയിക്കാനായിട്ട് വഴികാട്ടിയായിട്ട് ഭഗവാൻ ഉണ്ടാകും. അതേപോലെ തന്നെ നായകനാണ്. നായകൻ എന്ന് പറയുന്നത് ഭക്തിയിൽ മുന്നേറിയവർക്ക് അർഹമായ ഫലം നൽകുന്നു ഓരോരുത്തർക്കും. ഇപ്പൊ നമുക്ക് മുന്നേറുമ്പോൾ നമ്മൾ ധാമത്തിലെത്താൻ പറ്റിയില്ല, പകുതി വഴിയായപ്പോൾ നമുക്ക് ഭൗതിക ശരീരം ഉപേക്ഷിക്കേണ്ടി വന്നു, എന്നാൽ അടുത്ത ജന്മത്തിൽ നമുക്ക് എവിടെ എത്താം? ഈ ഭക്തി തുടരുന്നതിനുള്ള ഒരു സാഹചര്യത്തിലായിരിക്കും നമ്മൾ അടുത്ത ജന്മം വരിക അല്ലെ. അപ്പൊ അങ്ങനെ നമുക്ക് ഭക്തിയിൽ മുന്നേറുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാക്കുകയും അതിനുള്ള ഫലം, ഇപ്പം നമ്മൾ ചെയ്ത ഫലത്തിന്റെ ബാക്കിയായിട്ടാണ്, അതിന്റെ ഫലമായിട്ടാണ് നമുക്ക് അടുത്ത ജന്മം കിട്ടി ഭക്തിയിൽ നമുക്ക് മുന്നേറാനായിട്ട് സാധിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ജന്മത്തിൽ എന്തോ ഭഗവാന് സേവ ചെയ്തിട്ടുണ്ടാകും. അതുകൊണ്ടാണ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റിയത്? ഇപ്പൊ നമുക്ക് ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടാനും ഭക്തി സേവനം ഒക്കെ ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യുന്നു? സ്വയം സമർപ്പിതരാകും. ഭക്തർക്ക് സ്വയം സമർപ്പിതാനാണ് ഭഗവാൻ എന്നാണ്. ഇപ്പൊ ഭക്തൻ പോയിട്ടേ ഭഗവാൻ എന്തുമുള്ളൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇപ്പൊ ഭൃഗു മഹർഷി മാർത്ത് ചവിട്ടി എപ്പോഴും കാല് വേദനിച്ചോ എന്ന് ചോദിച്ചത് എന്താണ്? ഭക്തനെ അത്രയധികം സ്നേഹിക്കുന്ന ആളാണ് ഭഗവാൻ എന്നുള്ള. അപ്പൊ അതേപോലെ നമുക്ക് കാരുണ്യമയിയാണ് അല്ലെ, കാരുണ്യവാനാണ്. നമുക്ക് വാരിക്കോരി കാരുണ്യം തരുന്നു എന്നുള്ളതാണ്. നമ്മളെ ഭഗവാൻ പിതാവിന്റെ സ്ഥാനത്ത് നിന്ന് ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോകാനായിട്ട് എല്ലാ വേണ്ട സൗകര്യങ്ങളെല്ലാം നമുക്ക് ചെയ്തു തരുന്നു എന്നാണ്. വൃന്ദാവനത്തിൽ, ഗോലോക വൃന്ദാവനത്തിൽ തിരിച്ചെത്താനായിട്ട് നമ്മളെ സഹായിക്കുന്നു. അപ്പൊ കാരുണ്യമയനാണ്. നമുക്ക് അതുകൊണ്ടായിരിക്കും നമുക്കെല്ലാം സാധിക്കുന്നത്. പിന്നെ സൃഷ്ടികർത്താവാണ്. അപ്പൊ അദ്ദേഹത്തിന് 64 ഗുണങ്ങളുണ്ടെങ്കിലും സത്വഗുണത്തിൽ വരുന്നവർക്കെല്ലാം ഏതാണ്ട് 80% ഗുണങ്ങളും ഭഗവാൻ തന്നെ നൽകുന്നു എന്നാണ്. അപ്പൊ നല്ല ഗുണങ്ങളെല്ലാം നമുക്ക് തരുന്നത് ഭഗവാന്റെ ഒരു കൃപയായിട്ടാണ് തരുന്നത്. അപ്പൊ സൃഷ്ടികർത്താവായ അദ്ദേഹം നമുക്ക്
ഗുണങ്ങളും വാരിക്കോരി തരുന്നു എന്നാണ് പറയുന്നത്. പിന്നെ എന്താണ്? പരമ ആസ്വാദകനാണ് അല്ലെ. അപ്പൊ സ്വയം ആസ്വദിക്കുന്നു അല്ലെ, ലീലകളെല്ലാം സ്വയം ആസ്വദിക്കാനും ഭക്തരെ ആസ്വദിപ്പിക്കാനും സഹചാരികളെ അല്ലെ സുഹൃത്തുക്കളെ ആസ്വദിപ്പിക്കാനും ഒക്കെ ആയിട്ടാണ് അദ്ദേഹം ലീലകൾ ആടിയതെന്ന് ഇന്നലെ നമ്മൾ പഠിച്ചു. പിന്നെ ആരാണ്? അവ്യക്തഗതവാദികളെയും ഹഠയോഗികളെയും കൂടെ ഇതിലോട്ട് കൊണ്ടുവരണം, ഭക്തിയോഗയിലോട്ട് കൊണ്ടുവരാനും കൂടെ. എന്തായാലും അദ്ദേഹം എന്ത് ചെയ്യുന്നു? ലീലകൾ ധാരാളമായിട്ട് ആസ്വദിക്കുന്നു. അപ്പൊ എന്താണ്? ജീവസത്തകളെയും കൂടെ അതിൽ കൂട്ടുന്നു അല്ലെ. അപ്പൊ നമ്മൾ ഭഗവാനെ സർവ ആകർഷകനാണ് കൃഷ്ണൻ, അതേപോലെ തന്നെ എപ്പോഴും ആനന്ദഭരിതനായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ തൻ്റെ ആന്തരിക വിഭൂതികളെ പ്രദർശിപ്പിച്ച് അദ്ദേഹം എന്ത് ചെയ്യുന്നു? തന്നിൽ തന്നെ ആസ്വാദനം കണ്ടെത്തുന്നു എന്നാണ് പറയുന്നത്. ബാഹ്യ വിഭൂതികളാണ് നമ്മൾ ഏതിലൂടെ കാണുന്നത്? ഭഗവാന്റെ 3 പുരുഷ അവതാരങ്ങളിലൂടെ അദ്ദേഹത്തിന്റെ ബാഹ്യ വിഭൂതികളാണ് കാണുന്നത്. അങ്ങനെയാണ് അദ്ദേഹം ബ്രഹ്മാണ്ടങ്ങളെല്ലാം സൃഷ്ടിച്ചത്, ഒരു ബ്രഹ്മാണ്ടത്തിൽ പ്രവേശിക്കുന്നതും അല്ലെ ഗർഭോദകശായി വിഷ്ണുവായിട്ട്. പിന്നെ ജീവസത്തകൾ ഉണ്ടാകുന്നു, ഓരോ ജീവസത്തയിലും പരമാത്മാ രൂപത്തിലും പ്രവേശിച്ചു നമ്മളെ എപ്പോഴും വഴികാട്ടിയായിട്ട് നമ്മളോടൊപ്പം ഉണ്ടാകുന്നു. ഹൃദയത്തിലിരുന്ന് നമുക്ക് വേണ്ട കാര്യങ്ങൾ പറഞ്ഞു തരികയാണ്, ഇതാണ് ശരി, ഇതാണ് ശരി. പക്ഷെ നമ്മൾ അഹംഭാവം കൊണ്ട് അഹങ്കാരമൊക്കെ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യുന്നു? പലപ്പോഴും അത് ശ്രദ്ധിക്കാതെ പോവല്ലേ. ശ്രദ്ധിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നു നമ്മൾ ചെയ്തത് തെറ്റാണ്, എനിക്ക് ആദ്യം തോന്നിയതാണ് ഇത് വേണ്ടാന്നല്ലേ എന്നൊക്കെ നമ്മൾ ചിലപ്പോൾ വിചാരിക്കും. ഓരോ തെറ്റുകൾ ചെയ്ത് കഴിയുമ്പോഴാണ് നമ്മൾ വിചാരിക്കുന്ന, ഇത് ചെയ്തല്ലോ, ആദ്യം എനിക്ക് തോന്നിയതാ ഇത് വേണ്ട എന്ന്. പിന്നീട് എന്നിട്ട് എന്തോ ചെയ്തു ഞാൻ എന്ന് നമ്മൾ പറയാം. അപ്പം ബുദ്ധി നമ്മൾക്ക് ഹൃദയത്തിലിരുന്ന് ഭഗവാൻ തന്നെ ബുദ്ധി ഉപദേശിക്കുകയാണ്, പക്ഷെ നമ്മളത് കേൾക്കുന്നില്ല. നമ്മൾ കാരണം എന്താണ്? നമ്മളെപ്പോഴും ഭഗവാനെ മറക്കുന്നവരാണ് അല്ലെ. മറവി ഒരു രോഗമായിട്ട് നമുക്ക് ഭാവരോഗം എന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ് പഠിച്ചല്ലേ. അപ്പൊ നമ്മൾ മറവി രോഗമുണ്ട്. അപ്പൊ നമ്മൾ ഭഗവാനെ മറക്കുന്നു, മറന്ന് ജീവിക്കുന്നു. നമുക്കിവിടെ സ്വതന്ത്രമായിട്ട് ഭഗവാനെ പോലെ ജീവിക്കണമെന്ന് ആഗ്രഹിച്ചപ്പോഴാണ് ഭൗതിക പ്രപഞ്ചം സൃഷ്ടിച്ച ഭഗവാൻ നമ്മളെ ഇങ്ങോട്ട് അയച്ചത്. നമുക്ക് എല്ലാം ആസ്വദിക്കൂ, ആഗ്രഹങ്ങളൊക്കെ പൂർത്തിയാക്കൂ എന്ന് പറഞ്ഞ് നമ്മളെ ഇങ്ങോട്ട് വിട്ടത് അല്ലെ. പക്ഷെ എന്ത് ചെയ്തു? വന്നപ്പോൾ നമ്മൾ എന്താണ്? പ്രകൃതിയെ അടക്കി ഭരിക്കാനായിട്ട് അല്ലെ, പ്രകൃതിയെ നിയന്ത്രിക്കാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്നു. അങ്ങനെ നമ്മൾ ഭൗതികതയില് മുഴുകുന്നു. തിരിച്ച് ധാമത്തിലോട്ട് പോകുന്ന ആ കാര്യമേ നമ്മൾ മറന്നു പോവുകയാണ് ചെയ്യുന്നത് അല്ലെ. നമ്മൾ മാത്രമല്ല, ദേവന്മാര്, നമ്മൾ ഇന്ദ്രന്റെ കഥ കേട്ടിട്ടുണ്ട് അല്ലെ. പന്നിയായിട്ട് ജനിച്ചിട്ട് ആ ആസ്വാദനത്തിൽ ഇന്ദ്രൻ എത്ര മുറി യജ്ഞങ്ങൾ ചെയ്താണ് ഇന്ദ്ര പദവിയിലെത്തുന്നത് അല്ലെ. ആ അദ്ദേഹം തന്നെ എന്താണ് പന്നിയായിട്ടുള്ള ജന്മം അങ്ങ് ആസ്വദിക്കുകയായിരുന്നു എന്നാണ്. നാരദ മഹർഷി വന്ന് വിളിച്ചിട്ടും തിരിച്ചു പോണ്ടേ എന്ന് ചോദിച്ചപ്പോഴെന്താ പറയുന്നത്? ഞാൻ ഈ ജീവിതം ആസ്വദിക്കുകയാണ് എന്നാണ്. അപ്പൊ അങ്ങനെയാണ് നമ്മൾ അല്ലെ. നമ്മൾ ആത്മീയതയുള്ളവരാണ്. ശരിക്കും നമ്മൾ ആധ്യാത്മിക ലോകത്തിൽ നിന്ന് ഇങ്ങോട്ട് വന്നതാണ്. പക്ഷെ നമുക്ക് കിട്ടിയ സ്വാതന്ത്ര്യം നമ്മൾ ദുർവിനിയോഗം ചെയ്ത് നമ്മൾ ഇവിടെ തന്നെ ഭൗതികതയിൽ മുഴുകി ജനിച്ചും മരിച്ചും ഇങ്ങനെ കഴിയുന്നു എന്നാണ്. അപ്പൊ ഇവിടെ നമ്മൾ ജീവാത്മാക്കൾ പ്രപഞ്ചം മുഴുവൻ എന്ത് ചെയ്യുന്നു? കീഴ്പ്പെടുത്താനുള്ള ശ്രമത്തിലാണ്. പക്ഷെ നമ്മൾ ക്ഷേത്രജ്ഞ യോഗത്തിൽ നമ്മൾ അതിൽ പഠിച്ചതാണ് എന്താണ്? ഇതാണ് നമ്മളെ ശരീരം എന്താണ്? ഭൗതികതയില് നമ്മൾ എന്ത് ചെയ്യുന്നു? പ്രവർത്തിക്കുമ്പോഴേ അല്ലെ, പ്രവർത്തിക്കുമ്പോഴാണ് നമ്മൾ അതെന്ത് ചലനാത്മകമാകുന്നത് അല്ലെ. അപ്പൊ ഇവിടെ പ്രതിപ്രവർത്തനങ്ങൾ നടത്തുന്നു ജീവാത്മാ. പ്രപഞ്ചവുമായിട്ട് എന്ത് ചെയ്യുന്നു? ഒരു ഇന്ററാക്ഷൻ വരുന്നുണ്ട്. പ്രപഞ്ചത്തിലെ പ്രതികരണം അല്ലെ, പ്രതികരണം ഒക്കെ നടത്തുന്നു. അങ്ങനെയാണ് പ്രപഞ്ചം എന്താണ്? പ്രവർത്തനോന്മുഖമാകുന്നത് എന്നാണ്, പ്രവർത്തിക്കുന്നത് എന്നാണ് പറയുന്നത്. പക്ഷെ എന്നാലും പരമാത്മാവിന്റെ രൂപത്തിൽ എന്ത് ചെയ്യുന്നു? നമ്മുടെ പ്രവർത്തനങ്ങളെയൊക്കെ ഭഗവാൻ നിയന്ത്രിക്കാനായിട്ട് നോക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് എപ്പോഴും ഒരു സുഹൃത്തായിട്ട് ഭഗവാൻ പരമാത്മാ രൂപത്തില് നമ്മളോടൊപ്പം ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ പരമാത്മാവ് നമ്മുടെ സ്വന്തം സഹചാരിയായിട്ട് കൂടെയുണ്ട് എന്നാണ്. അപ്പൊ ബ്രഹ്മൻ എന്ന് പറയുന്നത് എല്ലായിടത്തും വ്യാപിച്ചിരിക്കുന്ന സുപ്രകാശം അല്ലേ ബ്രഹ്മൻ എന്ന് പറയുന്നത് അല്ലെ. ആ പ്രകാശം എല്ലായിടത്തും വ്യാപിച്ചിരിക്കുകയാണ്. എല്ലാ പരിതസ്ഥിതികളിലും അത് നമ്മൾ ഉറങ്ങുമ്പോഴും ഉണർന്നിരിക്കുമ്പോഴും എല്ലാം ഏത് നിലവിലുണ്ട്? ഈ ബ്രഹ്മൻ എന്ന് പറയുന്ന അവസ്ഥ നിലവിലുണ്ട്.
പിന്നെ അത് ആരാണ് കൂടുതൽ അതിനെക്കുറിച്ച് ശ്രദ്ധിക്കുന്നത്? അതീന്ദ്രിയ തലത്തിലെത്തിയ ആരാണ്? അല്ലെ, ഭഗവാന് രൂപമില്ലെന്ന് വിശ്വസിക്കുന്നവരാണ്, നിരാകാരവാദികളാണ് അതിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നത് എന്നാണ്. സമയം സകാരവാദികൾ ഭക്തര് ഭഗവാന്റെ രൂപത്തിലും ധാമത്തിനുമാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. നമുക്ക് ആർക്കാണ് ഇപ്പൊ ഭഗവാനെ കാണാൻ പറ്റുക? ഹരേ കൃഷ്ണ, ഇത്രയും നമ്മൾ കേട്ടതിൽ നിന്ന് ആർക്കാണ് ഭഗവാന്റെ പദത്തിലെത്താം, ധാമത്തിലെത്താൻ ആർക്കാണ്? ഭക്തർക്ക് മാത്രമേ ഭഗവാനെ കാണാനും അറിയാനും ഒക്കെ സാധിക്കൂ, അല്ലെ? അപ്പൊ ഭഗവാനെ അറിയാനും കാണാനും സാധിക്കുന്നത് ഭക്തർക്ക് മാത്രമാണ്. ഭക്തി കൊണ്ട് മാത്രമേ പരമപദത്തിൽ എത്താനായിട്ട് സാധിക്കൂ. ബ്രഹ്മൻ, പരമാത്മാവ് എല്ലാം ഇതാണ്, ഭഗവാനിൽ നിന്ന് ഉറവെടുത്തതാണ്. അതുകൊണ്ട് അവ സാക്ഷാത്കരിക്കുന്നത് ഭാഗികമായിട്ടുള്ള സാക്ഷാത്കാരം മാത്രമേ ആകുന്നുള്ളൂ. ഭഗവാനെ അറിയണമെങ്കിൽ, ഭഗവാന്റെ ധാമത്തിൽ എത്തണമെങ്കിൽ, ഭഗവാനെ ദർശിക്കണമെങ്കിൽ എന്ത് വേണം? ഭക്തി സേവനം സാധിക്കൂ എന്നുള്ളതാണ്. എങ്ങനെ സാധിക്കും? കൃഷ്ണനെ കുറിച്ച് കേൾക്കുക, അല്ലെ, കൃഷ്ണനെ കുറിച്ച് പ്രകീർത്തിക്കുക, സത്സംഗത്തിലൂടെ കൃഷ്ണന്റെ കഥകൾ കേൾക്കുക, ലീലകൾ കേൾക്കുക, അല്ലെ, പിന്നെ ഏതാണ്? ആസ്വാദനം, അല്ലെ, അവിടെ നമ്മൾ ആസ്വദിക്കുകയാണ്. കൃഷ്ണലീലകൾ അവതരിച്ച് ആസ്വദിച്ചതുപോലെ കൃഷ്ണലീലകൾ കണ്ടും കേട്ടും പറഞ്ഞു, അല്ലെ. നമ്മൾ എന്ത് ചെയ്യുന്നു? കാണുക എന്ന് പറയുമ്പോൾ നമ്മൾ ഓരോ ഡ്രാമ ഒക്കെ കാണുന്നുണ്ടല്ലോ, ഓരോന്ന് അവതരിപ്പിക്കും ലീലകൾ അവതരിപ്പിക്കാം. അപ്പൊ അതൊക്കെ കാണുകയും അങ്ങനെ നമ്മൾ കേൾക്കുകയും കാണുകയും വായിക്കുകയും, അല്ലെ, ഒക്കെ. പിന്നെ നമ്മൾ പരസ്പരം സംസാരിക്കുന്നു. നമ്മൾ ഇപ്പൊ തന്നെ ചെയ്യുന്നത് കൃഷ്ണനെ കുറിച്ചുള്ള കാര്യങ്ങളാണ് നമ്മൾ സംസാരിക്കുന്നത്, അല്ലെ. അപ്പൊ അങ്ങനെ സത്സംഗത്തിലൂടെ ഒക്കെയാണ് നമുക്ക് ഏത് സാധിക്കുന്നത്? ഭഗവാൻ സാക്ഷാത്കാരം സാധിക്കുന്നത്, ഭഗവാൻ സാക്ഷാത്കാരം സാധിക്കുന്നത്. പിന്നെ ഭഗവാൻ തന്നെ നമുക്ക് അതിനുള്ള ജ്ഞാനം നൽകും എന്നുള്ള സാഹചര്യങ്ങളൊക്കെ സൃഷ്ടിച്ചു തരുമെന്ന് പറഞ്ഞില്ലേ. അപ്പൊ നമുക്ക് അതിനുള്ള ജ്ഞാനം ഭഗവാൻ തന്നെ ഹൃദയത്തിലിരുന്ന് നമുക്ക് നൽകുന്നുണ്ട്. നമ്മൾ ഇന്നത് ചെയ്യുക, ഇന്ന ഭക്തിയുടെ സേവനം ചെയ്യുക, അല്ലെങ്കിൽ നാമം ജപിക്കുക, കഥ കേൾക്കുക, ഭാഗവതം വായന, ഭഗവത്ഗീത വായന ചെയ്യുക, കേൾക്കുക എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ. അപ്പൊ അങ്ങനെ ഭഗവാൻ തന്നെ നമുക്കൊരു സഹായിയായിട്ട് നിൽക്കും. കാരണം എന്താണ്? പിതാവ് മക്കളെ എന്ന പോലെ ധാമത്തിൽ തിരിച്ചു കൊണ്ടുപോകാൻ ഭഗവാന് അത്രയ്ക്ക് ഉത്സാഹമാണ്, അല്ലെ. അപ്പൊ കൃഷ്ണൻ അങ്ങനെ നമ്മളെ എപ്പോഴും സന്തത സഹചാരിയായിട്ട് നമ്മളെ ഹൃദയത്തിലിരുന്ന് അല്ലെങ്കിൽ ഒരു വഴികാട്ടിയായിട്ട് നമ്മളെ പ്രോത്സാഹിപ്പിച്ചു കൊണ്ടിരിക്കും. അങ്ങനെ നമ്മൾ ആരുടെ പിടിയിൽ വീഴരുത്? ഈ നിരാകാരവാദികളുടെ, അല്ലെ, ഭഗവാനിൽ വിശ്വാസമില്ലാത്ത നിരീശ്വരവാദികളുടെയും, അതേപോലെ ഭഗവാന് വ്യക്തിരൂപമില്ല എന്ന് വിശ്വസിക്കുന്നവരുടെയും ഒന്നും സ്വാധീനത്തിൽ വീഴാതെ നമ്മൾ ഭഗവാനിൽ ആശ്രയം കൊള്ളുക. അതിന് നമ്മളെ സഹായിക്കാൻ ഗുരുക്കന്മാരുണ്ട്, അല്ലെ, ആചാര്യന്മാരുണ്ട്. അങ്ങനെ ആചാര്യന്മാരിലൂടെ, വേദശാസ്ത്ര ഗ്രന്ഥങ്ങളിലൂടെ, സത്സംഗങ്ങളിലൂടെ എന്ത് ചെയ്യുക? ഭക്തിയുത സേവനം ചെയ്ത് ബ്രഹ്മജ്യോതിക്ക് അപ്പുറമുള്ള ഭഗവത് ധാമത്തിലെത്തി ഭഗവാന് ദർശനം ലഭിക്കാനായിട്ട് എല്ലാവർക്കും ഭഗവാൻ തന്നെ സഹായിക്കുന്നു. അതിന് നമ്മൾ എന്താണ്? ഒരു ഉപകരണമായിട്ട് നമ്മൾ നിന്നു കൊടുക്കുക, അല്ലെ. ആര് നിന്നതുപോലെ? അർജുനൻ നിന്നതുപോലെ, അല്ലെ. ഭഗവത്ഗീത കേൾക്കാനും അതനുസരിച്ച് പിന്നെ പ്രവർത്തിക്കാനും ആരാണ്? അർജുനൻ ഭഗവാനൊരു ആയുധമായിട്ട് നിൽക്കുകയായിരുന്നു ചെയ്തത്. അതേപോലെ നമ്മളും നിൽക്കുക, പ്രവർത്തിക്കുക, ബ്രഹ്മജ്യോതിസ് കടന്ന് ഭഗവത് ധാമത്തിലെത്തുക. ഹരേ കൃഷ്ണ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യയേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കി ജയ. ശ്രീല പ്രഭുപാദർ കി ജയ. ഗുരു മഹാരാജ് കി ജയ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ.